ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി റാഗി മുദ്ദയും പിന്നെ അതിൻ്റെ കൂടെ കിടിലൻ കോമ്പിനേഷനായ ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ കിടിലനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും പെർഫെക്റ്റ് മുദ്ദ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോ കറക്റ്റ് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആദ്യമായിട്ട് ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കുന്ന, അതിലേക്ക് ഒരു അര കടി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. എല്ലാം കുറച്ച് ചൂടായതിന് ശേഷം അരച്ചെടുത്താൽ മതി. കുറച്ച് ചൂടായതിന് ശേഷം കുറേ നേരം ഒന്നും വാട്ടി കൊടുക്കണമെന്നൊന്നുമില്ല. ഞാനിവിടെ കുറച്ചധികം നേരം തേങ്ങ വഴറ്റിയെടുത്തിട്ടുണ്ട്, ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആകെ ഇത് മാത്രമേ ഉള്ളൂ, ഇത്രയും ചൂടാക്കി എടുക്കാം. പിന്നെ എല്ലാം അപ്പം തന്നെ ഇട്ടിട്ട് കുറച്ച് നേരം ചൂടാക്കിയാൽ മതിയാവും. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഇട്ടത് സവാളയാണ്. ഒരു സവാള കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്ത എല്ലും ആഡ് ചെയ്ത് കൊടുത്ത് അതും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നെക്സ്റ്റ് ഞാനിവിടെ തക്കാളി, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതും കുഞ്ഞായി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നെക്സ്റ്റ് മല്ലിയില, പുതിനയില കുറച്ച് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ചൂടാക്കിയതിന് ശേഷം ലാസ്റ്റ് നമുക്ക് കുറച്ച് ഉണക്കമുളക്, അതായത് റെഡ് ചില്ലി, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 9 റെഡ് ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചൂടായതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിക്സി ജാറിലേക്ക് എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിക്ക് പേസ്റ്റാക്കി എടുത്തിട്ട് കൊണ്ടുവരാം. ഇനി നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അതിലേക്ക് തന്നെ ചൂടായതിന് ശേഷം കറിവേപ്പില, സവാള, ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അതും കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് വാട്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സവാള വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കാം. കുറച്ച് സോഫ്റ്റ് ആയതിനു ശേഷം നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ വെന്ത് കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവാൻ അനുവദിക്കണം.
കുറച്ച് നേരം അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് അരച്ച് വെച്ച പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് അതും ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളെ കറീൻ്റെ കട്ടി എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ അടിച്ച് വെച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് സ്റ്റൗവിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ തിളക്കട്ടെ. ഞാനിവിടെ ഈ റാഗി മുദ്ദേൻ്റെ ഇത് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ റാഗി മുദ്ദ 2 കപ്പിലേക്ക് 4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. കറക്റ്റ് 4 കപ്പ്, 2 കപ്പ് റാഗി പൊടിയിലേക്ക് 4 കപ്പ് വെള്ളം. ആ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ റാഗി പൊടി അതിൽ നിന്ന് തന്നെ ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കണം. ഇത് തിളച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിൽ നിന്ന് തന്നെ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ടിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇതിവിടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കപ്പോൾ ഓഫ് ചെയ്യാം, ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് കറക്റ്റ് മെഷർമെൻറ്റ് ആണ് കേട്ടോ. എല്ലാവരും ഇത് ഇങ്ങനെ തന്നെ ട്രൈ ചെയ്താൽ നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ് റാഗി മുദ്ദ കിട്ടും. അപ്പോൾ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ട് ഈ റാഗി മുദ്ദൻ്റെ പൗഡർ റാഗി ഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ട് ഇരിക്കണം. അപ്പോൾ നമുക്ക് കട്ടിക്ക് പിടിക്കില്ല, നന്നായിട്ടൊന്ന് പെർഫെക്റ്റ് കിട്ടും. ഹെൽപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ ഹസ്ബൻഡിനെയും വിളിക്കാവുന്നതാണ് എനിക്ക് കൊടുക്കാനായിട്ട്. നന്നായിട്ട് കൈവിടാതെ ഒരു 1/4 മണിക്കൂർ ഇളക്കിക്കൊണ്ടിരിക്കണം. ലോ ഫ്ലെയിം ആക്കാൻ വറക്കല്ലേ. അപ്പോൾ നമുക്കതിലേക്ക് തന്നെ നെയ്യും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് 1/4 മണിക്കൂർ വേവുന്നത് വരെ നമുക്ക് അറിയാൻ പറ്റും. നമുക്കിങ്ങനെ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് അതിൽ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ വെന്തത് ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിക്കില്ല. അപ്പം ആ പരുവത്തിൽ ആവുന്നത് വരെ നമുക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ അത് തൊട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വെന്തോ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട്
കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കങ്ങ് റാഗി മുദ്ദ ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആകെ ഞാൻ 3 ടേബിൾ സ്പൂണാണ് നെയ്യ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി മുദ്ദ ചെയ്തെടുക്കാൻ തുടങ്ങാം. ഞാൻ സൈഡിലൊരു പ്ലേറ്റിലേക്ക് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുദ്ദ ഉണ്ടാക്കാൻ തുടങ്ങാം. നല്ല ഹെൽത്തി ഫുഡാണിത്. നിങ്ങൾക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ എക്സ്പീരിയൻസ് ഇത്. കർണാടക സൈഡിലാണ് കൂടുതലും ആൾക്കാർ ഇത് ചെയ്യുന്നത്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് പറയാം. ഇങ്ങനെ ചെയ്തിട്ട് ആ പ്ലേറ്റിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്. ഞാൻ വിചാരിച്ചു ഭയങ്കര പാടായിരിക്കുന്നു ഇതിപ്പോൾ, പക്ഷെ സിമ്പിളാണ്. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര സിമ്പിളായിട്ടാണ് തോന്നിയത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര സിമ്പിൾ ഇതാണ്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മെഷർമെൻറ്റ് കറക്റ്റ് എടുത്താൽ പിന്നെ സോഫ്റ്റായിട്ട് മുദ്ദ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വേറെ റെസിപ്പിയുമായിട്ട് വേറെ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അതുവരെ ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും. ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.